Hey guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് അപ്പോൾ നമ്മുടെ കയ്യിൽ ഒരു RC ട്രാൻസ്മിറ്റർ റിസീവറും കുറച്ച് നാളായിട്ട് നമ്മുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അത് നമ്മളൊരു 3-4 മാസം മുമ്പ് വീഡിയോ ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇന്ന് നമ്മളൊരു കാറല്ല RC ബോട്ട് ഉണ്ടാക്കാനാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് മേക്കിംഗ് വീഡിയോ കണ്ടിട്ട് വാ. മേക്കിംഗ് വീഡിയോ കഴിഞ്ഞിട്ട് നമുക്ക് വർക്കിംഗ് കാണിച്ചു തരാം. അപ്പം ഗൈസ് ഇതാണ് നമ്മുടെ റിസീവർ. അപ്പോൾ ഈ റെഡ് പോസിറ്റീവ് നെഗറ്റീവ് ഇത് ആൻറ്റിനയ്ക്കുള്ള വയർ, പിന്നെ ഈ വൈറ്റും ഗ്രീനുമാണ് ഒരു മോട്ടർ, അടുത്ത 2 വയർ അടുത്ത മോട്ടർ ലെഫ്റ്റും റൈറ്റും. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന 9 വോൾട്ടിൻ്റെ ബാറ്ററി, 2 ടോയ് മോട്ടർ. ഇനി നമുക്ക് ആ റിസീവറിലുള്ള വയർ നമ്മുടെ മോട്ടറിലോട്ട് സോൾഡർ ചെയ്ത് കൊടുക്കാം. അങ്ങനെ എല്ലാ വയറും നമ്മൾ മോട്ടറിലേക്ക് 2 മോട്ടറിലും സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ബാറ്ററിയും കണക്ട് ചെയ്തിട്ടുണ്ട് ഒരു സ്വിച്ചുമായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ കാണാം നമ്മുടെ ലൈറ്റ് കത്തുന്നത് റിസീവറിൽ. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മുടെ ട്രാൻസ്മിറ്റർ. അതിൽ തന്നെ പോസിറ്റീവ് നെഗറ്റീവ് ഉണ്ട്, പിന്നെ ആൻറ്റിനയ്ക്കുള്ള വയർ, പിന്നെ 4 സ്വിച്ച് ഉണ്ട്, ഫോർവേഡ് ബാക്ക്വേഡ് ലെഫ്റ്റ് റൈറ്റ്. ഈ സ്വിച്ചുകൾ നമ്മൾ സെപ്പറേറ്റ് 4 സ്വിച്ചിലേക്ക് കണക്ട് ചെയ്യുകയാണ് റിമോട്ടിന് വേണ്ടി. അപ്പോൾ ഗൈസ് നമ്മുടെ ബോർഡ് സെപ്പറേറ്റ് 4 സ്വിച്ചിലോട്ട് സോൾഡർ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആൻറ്റിനയും കൂടെ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കുള്ളത് പോസിറ്റീവ് നെഗറ്റീവ് വയറാണ് ബാറ്ററിയിലേക്കുള്ളത്. അത് നമ്മൾ നോർമൽ ബാറ്ററിയുടെ ഒരു സോക്കറ്റ് എടുത്തിട്ടുണ്ട്, 2 ബാറ്ററി ഇടാൻ പറ്റുന്നത്. അങ്ങനെ നമ്മളത് റിമോട്ടിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ബാറ്ററി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ എടുക്കുന്ന തെർമോക്കോളാണ്. അപ്പോൾ 3 ലെയർ നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ചതാണിത്. ഇനി നമുക്കതിൽ ബോട്ടിൻ്റെ ഷേപ്പ് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എഡ്ജൊക്കെ സ്മൂത്ത് ചെയ്യാനായിട്ട് സാൻഡ് പേപ്പർ ഉപയോഗിച്ച് നമുക്ക് സ്മൂത്ത് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബോട്ടിൻ്റെ പ്രൊപ്പലർ ഉണ്ടാക്കാൻ ഇതുപോലെ പഴയ റീഫില്ലർ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ബാറ്ററിയുടെ ഒരു ഷെല്ലാണ്, പഴയ ബാറ്ററിയുടെ. അതിൽ റൗണ്ട് നമ്മൾ വരച്ചെടുത്തിട്ട് കട്ട് ചെയ്തെടുത്ത് അതിൽ മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു പഴയ കട്ടറാണ്, അതിൻ്റെ സ്ക്രൂ വേണം നമുക്ക്. അങ്ങനെ സ്ക്രൂവും പഴയ കട്ട് ചെയ്ത ബാറ്ററിയുടെ ഷെല്ലും ഉപയോഗിച്ച് നമ്മളൊരു പ്രൊപ്പലർ ഉണ്ടാക്കി. അതാ ഈ കാണുന്ന പോലെയാണ് നമ്മൾ പ്രൊപ്പലർ ഉണ്ടാക്കിയത്. ഇതിൻ്റെ എല്ലാ ലീഫും കൈ കൊണ്ട് തന്നെ ഒന്ന് ബെൻഡ് ചെയ്ത് ആ ഒരു പ്രൊപ്പലറിൻ്റെ ഷേപ്പിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ബോർഡും സ്വിച്ചും എല്ലാം നമ്മുടെ ബോട്ടിൽ വെച്ച് ഒട്ടിച്ചു. പിന്നെ ഈ കാണുന്ന പോലെയാണ് നമ്മുടെ മോട്ടർ കൊടുത്തത്, ജസ്റ്റ് ഒന്ന് താഴോട്ട് ചരിച്ചിട്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ റീഫില്ലർ മാറ്റിയിട്ട് 5 രൂപയുടെ പേനയുണ്ട് തീർന്നത്, അതാണ് നമ്മളിവിടെ വെച്ചേക്കുന്നത്. കാരണം മറ്റേത് വെക്കുമ്പോൾ ഭയങ്കര ഷേക്കിംഗ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്തത്. പിന്നെ ഇതാണ് നമ്മുടെ ആൻറ്റിന. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വർക്കിംഗ് കാണിക്കുവാണേ. ജസ്റ്റ് ഒന്ന് ഓണാക്കുക. അതാ ലൈറ്റ് കത്തി, കണ്ടോ ഇത് എൻ്റെ മോനെ ഈ സാധനം ഇങ്ങനെ ഇത് ഭയങ്കര സ്പീഡായിരിക്കും അല്ലേ. ഓക്കെ ചേട്ടാ, കണ്ടോ സാധനം തീയ പറക്കും. ഈ കുളം മതിയാകുമോ? ഇപ്പം ഗൈസ് നമ്മളൊരു കാട്ടിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ നിൽക്കുന്നതോ അവിടെ ആയിരുന്നു. അവിടെ ഫുള്ള് മറ്റേ ആമ്പൽപ്പൂവിൻ്റെ വേരും ഒക്കെ ആയിട്ട് നമുക്ക് അവിടെ ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഒരു ചെറിയൊരു കാട്ടിലിരുന്നാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വെള്ളത്തിലിറക്കിയപ്പോൾ നമുക്ക് ചാർജിൻ്റെ കുറവാണെന്ന് തോന്നുന്നു. 2 മോട്ടർ ഒരുമിച്ച് ഇറങ്ങുന്നില്ല, പക്ഷേ കരയൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പം 12 വോൾട്ടിൻ്റെ ബാറ്ററി വെക്കണം, അതേ ഉള്ളൂ പ്രശ്നം. അപ്പം എന്താ ഇതാണ് റിമോട്ട്. ഇപ്പം തന്നെ റിവേഴ്സ് വരുന്നുണ്ടോടെ, കണ്ടോ? എന്താ ഇത് ഞെക്കുമ്പോൾ ഫ്രണ്ടിലോട്ട് പോകും. Can't seem to break away, lost in time, thinking about better days. Do you ever get used to the pain? 'Cause I don't know if I can do this again. Now you got me wondering why. Flashback. കാലം തീയ ഈ കുളം മതിയാകുമോ?
ഈശ്വര. അപ്പോൾ ഇതിലൊരു പാസഞ്ചർ ഉണ്ട്. വേണ്ട വന്നു. എൻ്റെ മോനെ ബോർഡ് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. കൺട്രോൾ ഉണ്ട് കേട്ടോ. വിളിച്ചോണ്ട കൈ തന്നെ വന്നു.